കാണുകാരുടെ നമ്പർ ഞാൻ ഇപ്പോ ഇന്നത്തെ ഇന്ന് പ്രചരിക്കുന്ന ഒരു വാർത്ത ദേശാഭിമാനിയിലാണ് വാർത്ത വന്നത് എന്നതുകൊണ്ട് സാധാരണ ദേശാഭിമാനി ഒന്നും ഞാൻ ഗൂഗിൾ പറയാറില്ല. അത് ദേശാഭിമാനി എക്സ്ക്ലൂസീവിറ്റി അതൊരു മാത്രമാണ് നമ്മുടെ രാഷ്ട്രീയ പ്രതിഫലത്തിന് അപ്പുറത്താകുന്നു ആരും പ്രതീക്ഷിക്കുന്നുണ്ട് ആരും വിശ്വസിക്കില്ല. പക്ഷെ അതിന്റെ ചുവട് പിടിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രകടനം നടന്നിരിക്കുകയാണ്. ഫോട്ടോസ് ഇക്കൂടെ നടിമണ്ണോട്ടിയ പരിശീലന സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസ് അടക്കം വെച്ചുകൊണ്ടാണ് ഇതിനകത്ത് വാർത്ത പ്രചരിക്കുന്നത്. അപ്പൊ അത് അതിനെ കുറിച്ചൊരു എന്റെ പ്രതികരണം നിഷേധം നിങ്ങൾ അറിയിക്കുക, ജനങ്ങൾ അറിയിക്കുക എന്നതാണ് മറുപടി പറഞ്ഞില്ലെങ്കിൽ അതിന് പ്രതികരിച്ചില്ലെങ്കിൽ ആ പ്രതികരണ നിശബ്ദത മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത് ഒഴിവാക്കാം. അപ്പൊ ബി ജെ പിയിലേക്ക് ചേരുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളെയൊക്കെ രാഷ്ട്രീയ ജീവിതത്തിന് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഞങ്ങളൊന്നും ഒരു ഭാഗ്യ അന്വേഷിക്കാറില്ല. ഞങ്ങളൊന്നും സ്ഥാനത്തിനും മാനത്തിനും വേണ്ടി കണ്ട അതിരുകൾ നിരങ്ങി നടക്കുന്ന ആളുകളല്ല. കോൺഗ്രസിൽ ജനിച്ച് കോൺഗ്രസിൽ ജീവിച്ച് കോൺഗ്രസിൽ മരിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. കോൺഗ്രസിന് കുറച്ച് ദുർബലമായിരിക്കാം രാഷ്ട്രീയ രംഗത്ത് മത്സരരംഗത്ത് കോൺഗ്രസിലെ സീറ്റുകളും സംസ്ഥാനങ്ങളും ഭരണങ്ങളും നഷ്ടപ്പെടുമ്പോൾ കോൺഗ്രസ് അങ്ങ് തീർന്നു എന്നാലും കരുതുന്നെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്കറിയാം കോൺഗ്രസിന്റെ പ്രാധാന്യവും പ്രാമുഖ്യവും ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ ഉടമസ്ഥത അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മാത്രം കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനം ഈ നാടിന്റെ ആത്മാവാണെന്ന ചിന്തയും വിശ്വാസവുമാണ് നാം ഒക്കെ കോൺഗ്രസിന്റെ വികാരം പങ്കുവെച്ച് ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലും കോൺഗ്രസ് പ്രവർത്തകനായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെയൊക്കെ രാഷ്ട്രീയ വികാരത്തിന്റെ പിറകിലുള്ള ചിന്ത അതാണ്. അതുകൊണ്ട് ബി ജെ പിയിലേക്ക് പോവുക എന്നതല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്തേക്കും കോൺഗ്രസ് വിട്ട് ഞാൻ ചിന്തിക്കുന്നില്ല. എന്നോടൊപ്പം പേര് വെച്ച് നാല് മൂന്നാളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. അത് അവർ പറയും. ഞാൻ പക്ഷേ ശശി തരൂറോ അല്ലെങ്കിൽ വി ഡി സതീശനോ അല്ലെങ്കിൽ പിന്നെ ശിവകുമാറോ അവരാരും കോൺഗ്രസ് വിട്ടു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കേവലം വാർത്തകൾക്കപ്പുറത്ത് ആ വാക്കുകൾക്ക് ഒരർത്ഥവുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞങ്ങള് വർഗീയ ഫാസിസത്തെ എതിർക്കുന്നു, ഞങ്ങൾ രാഷ്ട്രീയ ഫാസിസത്തെ എതിർക്കുന്നു. ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസങ്ങൾക്കും വിശ്വാസങ്ങൾക്ക് പ്രത്യയശാസ്ത്രത്തിന് ഏറ്റവും ഭീഷണി ഉയർത്തുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിലുള്ളത് രണ്ട് ഫാസിസമാണ്. ആ ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിലാണ് ഞങ്ങളൊക്കെ. ആ ഫാസിസവുമായി രാഷ്ട്രീയ ലാഭത്തിന് കാര്യലാഭത്തിന് കോംപ്രമൈസ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ചിന്ത ഞങ്ങൾക്കില്ല. അൺകോംപ്രമൈസ് പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് അത് സി പി എം ആണ്, അത് ബി ജെ പി ആണ്. ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും തുല്യ അകലം പായിച്ചുകൊണ്ടും അവരിൽ നിന്ന് ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം കോൺഗ്രസിന്റെ പതാകക്ക് കീഴിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ അവസാനത്തെ ശ്വാസം വരെ അതിനുവേണ്ടി പോരാടുന്ന ഒരു രാഷ്ട്രീയ പോരാളിയായിരിക്കും. മോഹിച്ചിട്ടില്ല ഏറെയൊന്നും കോൺഗ്രസിന്റെ തിരുന്ന് സ്ഥാനമാനങ്ങൾ മോഹിച്ചിടാവുന്ന തന്നെയാണ്. പലപ്പോഴും സ്ഥാനമാനങ്ങൾ എന്നെ തേടി വന്നിട്ട് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരെയും കാൽ പിടിക്കാൻ ഞാനിങ്ങനെ പോയിട്ടില്ല. ഇനി അങ്ങനെ പോകാനും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസിന്റെ അകത്തുള്ള സ്ഥാനമാനങ്ങളൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ കോൺഗ്രസിന് വേണ്ടി ഒരുപാട് പണിപ്പെട്ട് പണിയെടുത്തിട്ടുണ്ട്. എനിക്ക് കോൺഗ്രസ് പാർട്ടി ഒരുപാട് സ്ഥാനമാനങ്ങൾ തന്നു എന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് നന്ദികളി കാണിക്കാൻ അതിനപ്പുറത്ത് വിശ്വാസ പ്രമാണങ്ങളെ തകർക്കാൻ വിശ്വാസത്തെ തകർക്കാൻ ഒരു കാരണവശാലും അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഞങ്ങളുടെ മുമ്പിലില്ല. അതുകൊണ്ട് ഒരുപോലെ ബി ജെ പിയെയും അതിന്റെ ഹിന്ദുവർഗീയതയെയും സി പി എമ്മിനെയും അതിന്റെ രാഷ്ട്രീയ ഫാസിസത്തെയും ഒരുപോലെ ഒരു നാണയത്തിന്റെ രണ്ട് മുഖം പോലെ കണ്ട് അവരെ എതിർക്കാനും അവരിൽ നിന്ന് രാഷ്ട്രത്തെയും ജനങ്ങളെയും സമാധാനത്തിലേക്കും മതേതരത്വത്തിലേക്കും നയിക്കാനും കൊണ്ടുപോകാൻ സാധിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകന്റെ വിനീത പ്രവർത്തകനായി അവസാന ശ്വാസം കളയുന്നതുവരെ ഞാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിൽക്കാറുണ്ട്.